ഹലോ എവരിവൺ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പെർഫ്യൂം പഗോഡയിലേക്ക് പോകാനുള്ള പെർമിഷനൊക്കെ മേടിച്ച് നമ്മൾ സെയിം റിവറിലൂടെ ഈ ബോട്ടിൽ തന്നെ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അറൗണ്ട് 1 hour കൂടുതൽ നമുക്ക് ഈ ബോട്ട് യൂസ് ചെയ്യാനുണ്ട്, അതായത് തുഴഞ്ഞു പോകാനുണ്ട്. ഇവിടുത്തെ സ്ത്രീകളാണ് നമ്മൾ ഇത്രയും പേരെ തുഴഞ്ഞ് അവിടേക്ക് കൊണ്ടെത്തിക്കുന്നത്. നമ്മൾക്ക് ഡിഫറെൻറ്റ് രാജ്യക്കാർ, അതുപോലെ തന്നെ ഈ സെയിം വിയറ്റ്നാം പീപ്പിൾ അവിടെ പോയി പ്രാർത്ഥിക്കുന്നവരാണ്. അവർ വർഷത്തിൽ 2-3 തവണ പോകുന്നവരാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫുഡ് ഐറ്റംസ് അവരുടെ ഉണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടുപോയുള്ളൂ, കാരണം അവിടുത്തെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ യൂസ് ചെയ്യേണ്ടി വരും. കാരണം അവർ ഇംഗ്ലീഷ് അങ്ങനെ കൂടുതൽ സംസാരിക്കാത്ത ആളുകളാണ്. നേരെ എൻട്രൻസിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ വീണ്ടും നമുക്ക് അവിടെ പാവകളും അതുപോലെ തന്നെ തുണികൾ വിൽക്കുന്ന ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ പലതരം നമ്മൾ കാണാത്ത തരത്തിലുള്ള പലതരം ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ പോകുമ്പോഴാണ് പോർക്യുപ്പൈനും അതുപോലെ തന്നെ വേറെ കുറച്ച് മീറ്റൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് കണ്ടുള്ളൂ, നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയില്ല. ഇപ്പോഴും നമ്മൾ പെർഫ്യൂം പഗോഡയിലേക്ക് എത്തിയില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കമൻസ് ഒക്കെ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.